Thank you, Stanley. ഇനി അടുത്തതായിട്ട് നമുക്കുള്ളത് പ്രസിഡൻഷ്യൽ അഡ്രസ്സാണ്. സിൽവാനിയസ് തിരുമേനി നോർത്ത് അമേരിക്കയിൽ ചാർജ് എടുക്കാൻ വന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2009 ഏപ്രിൽ 30 സ്റ്റാൻലി മെൻഷൻ ചെയ്തതുപോലെ അന്ന് വന്ന അന്ന് മുതൽ ഇന്ന് വരെയായിട്ടും പ്രതിസന്ധികളുടെ പുറത്ത് പ്രതിസന്ധികളിൽ കൂടി തിരുമേനി വളരെ സക്സസ്ഫുള്ളായിട്ട് നടന്നു വന്നതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇന്ന് നടക്കുന്ന നോർത്ത് അമേരിക്കൻ കനായാസോ ഫാമിലി കോൺഫറൻസിൽ സമുദായ പ്രസിഡൻ്റ്, സമുദായ ട്രസ്റ്റി, അതുപോലെ തന്നെ സമുദായ വൈദിക ട്രസ്റ്റി, ഒരുപാട് അച്ഛന്മാർ വളരെ സന്തോഷകരമായി നടത്തിക്കൂടുന്ന ഇന്നത്തെ സമാജം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി കോൺഫറൻസ്. എനിവേ, കൂടുതലായിട്ട് അതിലോട്ട് കടക്കുന്നില്ല എങ്കിലും പ്രസിഡൻഷ്യൽ അഡ്രസ്സ് ഡെലിവർ ചെയ്യാനായിട്ട് ഹിസ് എമിനൻസ് ഡോക്ടർ അയൂബ് മോർ സിൽവാനോസ് ആർച്ച് ബിഷപ്പ്, മെട്രോപൊളിറ്റൻ ഓഫ് ദി നോർത്ത് അമേരിക്കൻ കാനഡ ആൻഡ് യൂറോപ്പ് റീജിയൻ ഓഫ് ദി മലങ്കര സിറിയാൻ ക്രാനായ ആർച്ച് ഡയസ്റ്റോസ് തിരുമേനിയെ ഹാർദവമായിട്ട് ക്ഷണിക്കുന്നു. ത്രിയേക ദൈവത്തിന് സ്തുതി. അഭിവന്യ പിതാക്കന്മാരെ, വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തിൻ്റെ ഔദ്യോഗിക ഭാരവാഹികൾ, നോർത്ത് അമേരിക്കൻ ക്നാനായ കമ്മ്യൂണിറ്റിയുടെ ഔദ്യോഗിക ഭാരവാഹികൾ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, ഒരു സമുദായത്തിൻ്റെ, സമൂഹത്തിൻ്റെ വളർച്ച എന്നത് പ്രത്യേകിച്ച് അതിൻ്റെ ആത്മീയവും ലൗകികവുമായ വളർച്ച ആ സമുദായത്തിലെ അല്ലെങ്കിൽ ആ സമൂഹത്തിലെ അംഗങ്ങളുടെ സംഖ്യാബലം കൊണ്ടല്ല, മറിച്ച് സ്നേഹത്തിലും സാഹോദര്യത്തിലും അവർ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്. ക്നാനായ സമുദായം ഒരു കൊച്ചു സമുദായമാണ്, അംഗസംഖ്യയിൽ വളരെ കുറവുള്ളതായ ഒരു സമുദായം. അതിലെ ഏതാനും കുടുംബങ്ങളാണ് 1959 മുതൽ നോർത്ത് അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തത്. അന്നു മുതൽ നോർത്ത് അമേരിക്കൻ ക്നാനായ കമ്മ്യൂണിറ്റിയുടെ വളർച്ച ആരംഭിക്കുകയാണ്. 1960 കാലം ചെയ്ത പുണ്യശ്ലോകനായ ക്ലീമിസ് തിരുമേൻ ഇവിടേക്ക് കടന്നു വന്ന് ഈ സമൂഹത്തെ നട്ട് ഉറപ്പിച്ച് പിന്നീട് കാലാകാലങ്ങളിൽ ഈ കമ്മ്യൂണിറ്റിയിലെ വിശിഷ്ട സേവനം അനുഷ്ഠിച്ച വൈദിക ശ്രേഷ്ഠരുടെ, ഡെഡിക്കേറ്റഡായ ഈ സമുദായത്തിലെ അംഗങ്ങളുടെ 1982 രൂപീകരിച്ച് 1992 രജിസ്റ്റർ ചെയ്ത നോർത്ത് അമേരിക്കൻ ക്നാനായ കമ്മിറ്റിയുടെ പ്രവർത്തനം മൂലം അതിലെ ഭാരവാഹികളുടെ വിവിധ സമയങ്ങളിൽ അതിനെ ശുശ്രൂഷിച്ചിട്ടുള്ള ഭാരവാഹികളുടെ മേൽത്തോട്ടത്തിൽ ഈ കമ്മ്യൂണിറ്റി വളർന്ന് വന്നു. 1959 മുതൽ 2017 വരെ നമ്മൾ നോക്കുമ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളിലും സന്തോഷ അനുഭവങ്ങളിലൂടെയും ഈ കമ്മ്യൂണിറ്റി കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഓരോ ചലനങ്ങളിലും ഇതിൻ്റെ ഓരോ വളർച്ചയിലും ഇവിടെ കൂടി വന്നിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ചെറുതും വലുതുമായ വലിയ സംഭാവനകളുണ്ട്. എന്നാൽ ഈ 28th നോർത്ത് അമേരിക്കൻ ക്നാനായ കൺവെൻഷൻ, അതായത് നോർത്ത് അമേരിക്കയിലെ ക്നാനായ ജനതയുടെ ഈ കുടുംബമേള, ഇത് ആരംഭിച്ച കാലം മുതൽ എല്ലാ വർഷവും ഇത് നടത്തി വന്നു. 2009 മുതലാണ്
ഞാനിതിൻ്റെ ഭാഗമായി മാറുന്നത്. എന്നാൽ പിന്നീടുള്ള വർഷങ്ങളിൽ, ആദ്യ വർഷങ്ങളിലൊക്കെയും ഓരോ വർഷവും നടത്തി വന്ന ഈ കുടുംബമേള പിന്നീട് രണ്ട് വർഷത്തിലൊരിക്കലായി നമ്മൾ നടത്തിക്കൊണ്ട് പോയി പോരുകയാണ്. അങ്ങനെ 28th നോർത്ത് അമേരിക്കൻ ജ്ഞാനായ കമ്മ്യൂണിറ്റിയുടെ കുടുംബമേള നടക്കുമ്പോൾ ഇന്നിവിടേക്ക് കടന്നു വന്ന് ഇതിൽ സംബന്ധിക്കുന്ന നിങ്ങളെ പ്രത്യേകമായിട്ട് നന്ദി പറയാതിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഇതിലേക്ക് കടന്നു വരാതിരിക്കുന്ന, കടന്നു വരാൻ സാധിക്കാതിരുന്ന അനേക ആളുകൾ ഉണ്ട്. അവരൊക്കെയും വിവിധ കാരണങ്ങളാൽ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ പല കാരണത്താലാണ് ഇതിലേക്ക് വരാൻ സാധിക്കാതെ ഇരുന്നിട്ടുള്ളത്. അവരൊക്കെയും ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗം തന്നെയാണ്, നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ കുടുംബ ബന്ധുക്കളാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇനിയും മുന്നോട്ടുള്ള ഈ കുടുംബമേളയിൽ അവരൊക്കെയും കടന്നു വരും. അതിലാരെയും വിഭിന്നമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ട് ആവശ്യമില്ല. എന്നാൽ ഈ കമ്മ്യൂണിറ്റിയുടെ പല ഘട്ടങ്ങളിലും, ഇതിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞാനിവിടെ ചാർജ് എടുത്ത നാൾ മുതൽ എൻ്റെ കൂടെ പ്രവർത്തിച്ച അനേകരുണ്ട്. ഓരോ ആവശ്യങ്ങളിലും തളരാതെ പിടിച്ചു നിർത്തിയത് സർവശക്തനായ ദൈവത്തിൻ്റെ വലിയ കരുതലാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രാർത്ഥനയെന്ന് പറയുന്ന ആ വലിയ കീയിലൂടെ, ആ താക്കോലിലൂടെ ഓരോ കാര്യങ്ങളെയും അതിജീവിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മളെ ഓരോരുത്തരെയും ഇടയാക്കി. എന്നാലൊരു കാര്യം മാത്രം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഈ കൊച്ചു സമൂഹത്തിൻ്റെ വളർച്ച ഇതിലെ ഓരോ അംഗങ്ങളിലും നിക്ഷിപ്തമാണ്. വാർത്താ മാധ്യമങ്ങളിലൂടെ നാം എഴുതുന്ന, നാം പ്രചരിപ്പിക്കുന്നതായ സംഗതികൾ ഈ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഉതകുന്നതായി മാറുമ്പോഴാണ് ഐക്യത്തോടും സ്നേഹത്തോടും ഈ കമ്മ്യൂണിറ്റിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാ സമൂഹങ്ങളിലും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവാം. അതൊക്കെ ദൈവനാമത്തിൽ ക്ഷമിച്ചും സഹിച്ചും പരസ്പരം താന്നും പരസ്പരം സ്നേഹിച്ചും കൊണ്ട് ഈ കമ്മ്യൂണിറ്റിയുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് എല്ലാവരും ഒത്തൊരുമിച്ച് ഇനിയും പ്രവർത്തിക്കണമെന്ന് സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും ഓർമ്മിപ്പിക്കട്ടെ. ഞാനിവിടെ വന്ന നാൾ മുതൽ എൻ്റെ കൂടെ പ്രവർത്തിച്ചതായ വൈദിക ശ്രേഷ്ഠരുണ്ട്. ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഓരോ ഘട്ടങ്ങളിലും ഈ കമ്മ്യൂണിറ്റിയുടെ സ്പന്ദനങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്ന് എൻ്റെ കൂടെ ചേർന്നു പ്രവർത്തിച്ച എല്ലാ വൈദികരെയും ഈ സമയത്ത് ഞാൻ ഒരിക്കൽ കൂടെ അനുസ്മരിക്കട്ടെ. അതുപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റിയുടെ വളർച്ചയ്ക്ക് വേണ്ടി വിവിധ ഭാരവാഹികളായി പ്രവർത്തിച്ചതായ എല്ലാ ഔദ്യോഗിക ഭാരവാഹികളെയും വിവിധ സമയങ്ങളിൽ പ്രവർത്തിച്ചവരെയൊക്കെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ 28th നോർത്ത് അമേരിക്കൻ ജ്ഞാനായ കമ്മ്യൂണിറ്റിയുടെ ഈ കുടുംബമേളയിൽ എത്ര പേര് വന്നുവെന്നോ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടന്നുവെന്നോ ഉള്ളതല്ല ഈ കുടുംബമേളയുടെ വിജയം. മറിച്ച് ആത്മീയമായി ഈ കമ്മ്യൂണിറ്റിയിലെ ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകുവാനും അവരെ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് ഇതുപോലെയുള്ള കുടുംബ കൂട്ടായ്മയിലൂടെ സ്പർദ്ധയുടെയും അതുപോലെ മറ്റ് തമ്മിൽ തമ്മിലുള്ളതായ വിദ്വേഷങ്ങളൊക്കെയും കുറച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ പാതയിൽ, ഐക്യത്തിൻ്റെ പാതയിൽ ഈ കമ്മ്യൂണിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ നാം ഒന്നിച്ച് ശ്രമിക്കുന്നതാണ് ഈ കുടുംബമേളയുടെ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ ഇന്ന് നടക്കുന്ന, ഇന്നലെയും ഇന്നുമായി നാളെയുമായി നടക്കുന്നതായ ഈ ഓരോ പരിപാടികളിലും വന്ന് വിവിധ രൂപത്തിൽ സഹായിച്ച എല്ലാ വ്യക്തികളെയും ഒരിക്കൽ കൂടെ ഓർക്കട്ടെ. നോർത്ത് അമേരിക്കൻ ജ്ഞാനായ കമ്മ്യൂണിറ്റിക്ക് ഇന്ന് ഇതിൻ്റെ സൺഡേ സ്കൂൾ ഓർഗനൈസേഷൻ
ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ സൺഡേ സ്കൂളിൻ്റെ പുസ്തകങ്ങൾ ഇവിടുത്തെ കരിക്കുലം അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി അനേക ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മുടെ പള്ളികളിൽ നമ്മുടെ വരും തലമുറയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ആ പുസ്തകങ്ങൾ ഇന്ന് ഉപയോഗിച്ച് വരികയാണ്. അതിനൊക്കെ വേണ്ടി സമയവും അതിനൊക്കെ വേണ്ടി പല രൂപത്തിൽ അതിൻ്റെ പുസ്തകങ്ങളുടെ പ്രിൻറ്റിങ്ങിനും അത് ഇന്ന് കാണുന്ന രൂപത്തിൽ ആ പുസ്തകങ്ങളാക്കുന്നതിനും പ്രവർത്തിച്ച അനേക വ്യക്തികളുണ്ട്, കമ്മിറ്റി അംഗങ്ങളുണ്ട്. സ്നേഹത്തോടെ എല്ലാവരെയും ഓർക്കട്ടെ. ഈ കമ്മ്യൂണിറ്റിയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ ജ്ഞാനായ ക്രോണിക്കൽസ് 6 വർഷമായിട്ട് അതിൻ്റെയും പ്രവർത്തനം നടക്കുകയാണ്. ഇതിനൊക്കെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് മറ്റു വിധമായ കാര്യങ്ങളും ഇതൊക്കെയും പബ്ലിഷ് ചെയ്യുവാൻ നമ്മൾ സമയം അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്ന അതിനൊക്കെ വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെയും അതിനുവേണ്ടി ആത്മാർത്ഥമായി സഹകരിക്കുന്നവരെയും സ്നേഹത്തോടെ ഞാൻ ഓർക്കുകയാണ്. ഇതിൻ്റെ വുമൻസ് ഓർഗനൈസേഷൻ, യൂത്ത് ഓർഗനൈസേഷൻ, അവരുടെ വിവിധ സമയങ്ങളിലുള്ളതായ റിട്രീറ്റുകൾ, ക്ലാസ്സുകൾ ഇതൊക്കെയും അറേഞ്ച് ചെയ്യുന്ന അതിൻ്റെ ഭാരവാഹികളെയും ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കട്ടെ. നമ്മുടെ ഇടയിൽ നിന്ന് വൈദിക ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന ചെമ്മാശന്മാർ നമുക്കുണ്ട്. അവരുടെയൊക്കെയും പഠനത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്നതായ സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നോർത്ത് അമേരിക്കയിൽ ആദ്യമായി ഇവിടുത്തെ സെമിനാരിയിൽ ചേർന്ന് പഠിക്കുന്നത് ജേക്ക് ജേക്കബ് പട്ടണമഠത്തിൽ ചെമ്മാശനാണ്. അദ്ദേഹത്തെ സഹായിക്കേണ്ടത്, ആ പഠനത്തിനാവശ്യമായ കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടത് ഈ കമ്മ്യൂണിറ്റിയുടെ ആവശ്യമാണ്. അതിനുവേണ്ടി വൈദികരെ പഠിപ്പിക്കുന്നതിനുള്ളതായ KMS ഫണ്ടിൻ്റെ പണം, ഈ ചെമ്മാച്ചൻ്റെ പണം പഠിത്തം കഴിയുന്നത് വരെ നാം ഉപയോഗിക്കുക. ഇങ്ങനെ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വൈദിക ശുശ്രൂഷയിലേക്ക് വരുന്നവരെ ഇനിയും കൂടുതലായിട്ട് പഠിപ്പിക്കണമെങ്കിൽ അതിലുമൊക്കെയും നമ്മളുടെ നല്ല സഹകരണങ്ങളുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ഞാൻ അധികം കൂടുതലായിട്ട് ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഇനി കുടുംബമേളയിലേക്ക് കടന്നു വന്ന ജ്ഞാനായ സമുദായത്തിൻ്റെ കല്ലശ്ശേരി മേഖല മെത്രാപ്പോലീത്ത അഭിമന്ദനായ ഗ്രിഗോർ സിരിമേനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഒരുപാട് വിമർശനങ്ങൾ, അപമാനങ്ങൾ, പരിഹാസങ്ങളൊക്കെയാണ് മെത്രാപ്പോലീത്തമാർ ഈ കാലയളവിൽ നേരിടുന്നത്, അല്ലെങ്കിൽ അവരൊക്കെയും കേൾക്കേണ്ടി വരുന്നത്. എന്നാൽ ഇതൊക്കെയും ഈ സമുദായത്തിന് വേണ്ടിയാണ്. ഈ പരിഹാസങ്ങളും അപമാനങ്ങളും സഹിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ആർക്കും മറ്റു വിധമായ വിഷമങ്ങളൊന്നുമില്ല. എങ്കിലും ഈ കുടുംബമേളയിലേക്ക് കടന്നു വന്ന തിരുമേനിയെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതുപോലെ തന്നെ അഭിമന്യനായ റാന്നി മേഖല മെത്രാപ്പോലീത്ത അഭിമന്യനായ ഇവാനിയോസ് തിരുമേനിയും ഇന്ന് ഉച്ചയോടെ നമ്മുടെ ഈ കുടുംബമേളയിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി കടന്നു വന്നു. തിരുമേനി ആദ്യമായിട്ടാണ് അമേരിക്കയിലേക്ക് കടന്നു വരുന്നത്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. എങ്കിലും ഈ കമ്മ്യൂണിറ്റിയുടെ, ഈ വിശ്വാസികളുടെ ഈ കുടുംബമേളയിലേക്ക് കടന്നു വരുവാൻ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച തിരുമേനിയും സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് പറയുന്നില്ല, അതിനുള്ള സമയമില്ല. എങ്കിലും മലങ്കര സുറിയാനി ജ്ഞാനായ സമുദായത്തിൻ്റെ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, സമുദായത്തിൻ്റെ ട്രസ്റ്റി കമാൻഡർ ടിഒ എലിയാസ്, വൈദിക ട്രസ്റ്റി അനിൽ കെ തോമസ് അച്ചൻ, അതുപോലെ തന്നെ കമ്മിറ്റി അംഗം ബിജു പൂഴിക്കുന്നേൽ, അതുപോലെ തന്നെ നമ്മുടെ വെയ്ക്കിൻ്റെയും സേവേറിയോസ് ട്രസ്റ്റിൻ്റെയും ചെയർമാനായിരിക്കുന്ന തോമസ് ജോൺ കുളങ്ങര, ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നതായ മറ്റ് വൈദിക ശ്രേഷ്ഠർ, അതുപോലെ ഈ സമ്മേളനത്തിലേക്ക് നാട്ടിൽ നിന്ന് കടന്നു വന്ന സമുദായ അംഗങ്ങൾ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർക്കുക. ഈ വർഷത്തെ ഈ കൺവെൻഷന് വേണ്ടി ഇതിവിടെ വെച്ച് നടത്തണമെന്ന് ആലോചിച്ച സമയം മുതൽ അതിനുവേണ്ടി പ്രവർത്തിച്ച ഇതിൻ്റെ ജനറൽ കൺവീനർ സിബി മംഗലത്തിനെ പ്രത്യേകമായിട്ട് ഓർക്കുക. ഓരോ ആവശ്യങ്ങളിലും എന്നോട് വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും ജോലിക്കിടയിലും വളരെ ലേറ്റായിട്ടുമൊക്കെ ജോലി കഴിഞ്ഞ് വന്ന് ഇതിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച സിബിയെ പ്രത്യേകമായിട്ട് ഓർക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ കൺവെൻഷൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച
നോർത്ത് അമേരിക്കൻ ക്നാനായ കമ്മിറ്റി അംഗങ്ങളെ, അതിൻ്റെ പ്രസിഡൻ്റ്, വൈസ് പ്രസിഡൻ്റ്, സെക്രട്ടറി, ജോയിൻ്റ് സെക്രട്ടറി, ട്രസ്റ്റി, അതുപോലെ എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. വീണു പോകാവുന്ന പല സന്ദർഭങ്ങളിലും ഈ കമ്മ്യൂണിറ്റിയുടെ പല കാര്യങ്ങളിലും വഴിമുട്ടി നിൽക്കുമ്പോൾ ആവശ്യമായ നിർദ്ദേശങ്ങളും ആവശ്യമായ കാര്യങ്ങളും തന്ന് ഈ കമ്മ്യൂണിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർ സഹിച്ചതായ ത്യാഗങ്ങളെ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ്. ഒരുപാട് അപമാനങ്ങളും ഒരുപാട് മോശപരമായും അവരും ചിത്രീകരിക്കപ്പെട്ടുവെങ്കിലും ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ഇതൊക്കെയും നിങ്ങൾ കേട്ടെന്നോർക്കുമ്പോൾ, നിങ്ങളെ നേരിട്ടതെന്നോർക്കുമ്പോൾ അതിലൊന്നും വിഷമിക്കേണ്ടതായ കാര്യമില്ല. എന്നോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ നോർത്ത് അമേരിക്കൻ ക്നാനായ കമ്മ്യൂണിറ്റിയുടെ ഇതിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളെയും സ്നേഹത്തോടെ ഈ അവസരത്തിൽ ഞാൻ അനുസ്മരിക്കട്ടെ. അതുപോലെ തന്നെ ഇതിൻ്റെ വിവിധ കോർഡിനേറ്റർമാരായി പ്രവർത്തിച്ചവരുണ്ട്, പേരെടുത്താരെയും ഞാൻ പറയുന്നില്ല. അവരൊക്കെ അനുഭവിച്ചതായ, കടന്നുപോയതായ, ഇതിനു വേണ്ടി, വിജയത്തിന് വേണ്ടി കടന്നുപോയതായ കാര്യങ്ങൾ എനിക്കറിയാം. അവരെയൊക്കെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ കൺവെൻഷനോടനുബന്ധിച്ച് നമ്മളൊരു സൊവനീർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചുമതല നൽകിയിരിക്കുന്നത് നമ്മുടെ കമ്മിറ്റി മെമ്പറായ കെ പി പുന്റു ആൻഡ്രൂസ് കുന്നുവറമ്പിലാണ്. അതിൻ്റെ ഔദ്യോഗിക പ്രകാശനം ഇന്ന് നടക്കും. എങ്കിലും അതിലേക്ക് മറ്റ് അഡ്വർടൈസ്മെൻ്റ്, കോംപ്ലിമെൻ്റൊക്കെ കൊടുക്കേണ്ടവർ അത് ഇത്രയും വേഗം ആ കാര്യങ്ങൾ നിർവഹിച്ച് അത് എത്രയും വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഇവിടെ കടന്നു വന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതുപോലെ പി എസ് സിയുടെ കമ്മിറ്റി മെമ്പറായിട്ട് കേരള ഗവൺമെൻറ് നിർദ്ദേശിച്ച റോഷൻ മാത്യു മുളമൂട്ടിൽ പ്രത്യേകമായിട്ട് അദ്ദേഹത്തെ ഓർക്കുകയാണ്. ക്നാനായ സമുദായത്തെ സംബന്ധിച്ച് ഒരു വലിയ അഭിമാനമാണ് റോഷൻ മാത്യു മുളമൂട്ടിനെ നോർത്ത് അമേരിക്കൻ ക്നാനായ കമ്മ്യൂണിറ്റിയുടെ പേരിൽ എല്ലാ അനുമോദനങ്ങളും ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്. അതുപോലെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ടി ഒ ഏലിയാസ് ഒരു നല്ല വാഗ്മിയാണ്, പുസ്തകം എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ അത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോപ്പികൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ കോട്ടയം വലിയവള്ളിയെക്കുറിച്ചും സമുദായത്തെക്കുറിച്ചുമൊക്കെ ഒരു നല്ല പുസ്തകം രചിച്ച ജേക്കബ് സൈമൺ ജെയ്മോൻ, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും ഇവിടെ അവൈലബിളാണ്. നിങ്ങൾക്ക് അവരിൽ നിന്ന് ആ കോപ്പികൾ വാങ്ങാവുന്ന വിലയ്ക്കല്ല, എങ്കിലും ഈ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കടമ നമുക്ക് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള തുകകൾ അല്ലെ സംഭാവനകൾ അവർക്ക് നൽകിയാൽ നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ ആ തുക അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തോമസ് ജോണും കുറേ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൻ്റെ സമയങ്ങൾ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഇവരൊക്കെ വോളണ്ടറി ആയിട്ട് ഇത് ചെയ്യുന്നതാണ്. ആ ചിക്ക് അവരെയൊക്കെയും നിങ്ങൾക്കാകുന്ന വിധത്തിൽ അതിനൊക്കെ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ചെയ്താൽ അതൊക്കെ ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വളർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ച് അവസാനിപ്പിക്കട്ടെ. ഈ ഒരു ഹോളി ലാൻഡ് ട്രിപ്പ് നമ്മൾ 2018 ഏപ്രിൽ 16 മുതൽ 13 ദിവസത്തേക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫ്ലയറൊക്കെ ഇവിടെ നിങ്ങൾക്ക് കിട്ടിക്കാണും. അതിലേക്കും ഉള്ളവർ ആ കാര്യങ്ങൾ മുൻകൂട്ടി അതിൻ്റെ കോർഡിനേറ്റേഴ്സിനെ അറിയിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്നെക്കുറിച്ച് വ്യാപകമായിട്ട് കേൾക്കുന്നതായ ഒരു കാര്യം, ഞാൻ ഒട്ടും പോളിഷല്ല എന്ന് പൊതുവെ ഞാൻ കേൾക്കുന്നതായ ഒരു സംസാരമുണ്ട്. അതൊരു പരിധിവരെയൊക്കെ ശരിയാണ്. ആളുകളുടെ ഇഷ്ടമനുസരിച്ച് സംസാരിക്കാനോ അവരാഗ്രഹിക്കുന്ന രൂപത്തിൽ അവരെ പ്ലീസ് ചെയ്യാനോ ഒന്നുമുള്ളതായ കഴിവ് അല്ലെങ്കിൽ അങ്ങനൊരു ടാലൻ്റ് എനിക്ക് ദൈവം തന്നിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്ന ഒരു വിശ്വാസ സംഹിതയുണ്ട്. സത്യമെന്ന് പറയുന്നതായ കാര്യങ്ങൾ, ഞാൻ സത്യമെന്ന് വിശ്വസിക്കുന്നതായ കാര്യങ്ങൾ ആരുടെ മുമ്പിലും തുറന്നു പറയാനും ആ ഞാൻ സ്റ്റിക്കോൺ ചെയ്യുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും, അതാണ് ഞാൻ പഠിച്ചു വന്നിരിക്കുന്നത്. രാഷ്ട്രീയക്കാരെ പോലെ സംസാരിക്കാനൊന്നും അറിയില്ല, എങ്കിലും ഈ 9 എൻ്റെ കൂടെ നിന്ന് എന്നെ സ്നേഹിച്ച നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി
സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചു, സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് ഈ കൺവെൻഷൻ ഇവിടേക്ക് കടന്നു വന്ന ഈ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ വൈദികര് പാടിയതായ എക്കാറ എന്ന് പറഞ്ഞ സുറിയാനി സഭയുടെ സംഗീതത്തെക്കുറിച്ച് ഒരു സി ഡി ഇവിടെയുണ്ട്. അഭിവന്ദനായ ഗ്രിഗോറി സിനിമയുടെ കയ്യിൽ ആ സി ഡി ഉണ്ട്. അതും ആവശ്യമായ ജയ് ചെമ്മാശൻ്റെ അതിൻ്റെ കോപ്പികളുണ്ട്. ആവശ്യമുള്ളവർ ആ കോപ്പികൾ അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിക്കണമെന്ന സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. സഭയുടെ സംഗീതമാണ് വൈദികരെ പാടിയതാണ്, അതും ഇവിടെ അവൈലബിൾ ആണെന്നുള്ള കാര്യം സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങളോട് എല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.